മഴവിൽ മനോരമയിലെ നായിക നായകൻ റിയാലിറ്റി ഷോയിലൂടെ പ്രശസ്തിയായ വിൻസി അലോഷ്യസ് ഇനി ബോളിവുഡിലേക്ക്. നായിക നായകൻ വിജയികളെ വെച്ച് ലാൽജോസ് സംവിധാനം ചെയ്യുന്ന സോളമന്റെ തേനീച്ചകൾ എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ വെച്ചാണ് ഇക്കാര്യം അവതാരകനായ മിഥുൻ വെളിപ്പെടുത്തിയത്. വിൻസിയുടെ ബോളിവുഡ് അരങ്ങേറ്റം സത്യമാണെന്ന് വേദിയിലുണ്ടായിരുന്ന ലാൽജോസും സമ്മതിച്ചു. സോളമന്റെ തേനീച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന നാല് പേരെ ക്ഷണിക്കാൻ പോവാണ്. പക്ഷേ അതിൽ മൂന്ന് പേരെ വരുള്ളൂ, കാരണം ഒരാൾ ഓൾറെഡി ബോളിവുഡിലെത്തിയല്ലേ ലാൽജോ. സോ വിൻസി അലോഷ്യസിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഓൾറെഡി സിനിമകളിൽ കാണുന്നുണ്ട് വിൻസിയുടെ കാര്യം. സോളമന്റെ തേനീച്ചകളുടെ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കാൻ കഴിയാഞ്ഞതിലുള്ള ഖേദം പ്രകടമാക്കി സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിൽ തന്റെ ബോളിവുഡ് അരങ്ങേറ്റം വിൻസിയും പരസ്യമാക്കി. ഷെയ്സൻ ഔസേബ് സംവിധാനം ചെയ്യുന്ന ദ ഫേസ് ഓഫ് ദ ഫേസ്ലെസ് എന്ന ബോളിവുഡ് ചിത്രത്തിലാണ് വിൻസി അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ട് പൂർത്തിയായെന്നും വൈകാതെ പ്രദർശനത്തിനെത്തുമെന്നും വിൻസി മനോരമ ഓൺലൈനോട് പറഞ്ഞു. ദ ഫേസ് ഓഫ് ദ ഫേസ്ലെസ് എന്ന് പറയുന്ന മൂവിയുടെ ലീഡായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഷൂട്ട് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ബോംബെ, പൂനെ അങ്ങനെ പല സ്ഥലത്ത് കണ്ടാലോണവാല ട്രൈബൽ ടച്ചുള്ള ഒരു സാധനം കൂടിയാണ്. അപ്പോ അങ്ങനത്തെ കുറെ ഏരിയയിലാണ് നമ്മൾ പോയിട്ട് ഷൂട്ട് കാര്യങ്ങളും. തിയേറ്റർ ആണോ ഒ ടി ടി ആണോ എന്നുള്ളത് എനിക്ക് അഷ്വർ അല്ല. മെയിൻലി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണ് അവർ മനസ്സിൽ കണ്ടിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. 8 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആക്ടേഴ്സ് ഉണ്ട്. എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് അങ്ങനെ ഇല്ല, മലയാളത്തിൽ നിന്നുള്ള ബാക്കി ആക്ടേഴ്സ് ഒന്നുമില്ല. അത് ബയോപിക് ആയിരുന്നു. 25 അതിന്റെ ടൈറ്റിൽ ലോഞ്ചും ബാക്കി കാര്യങ്ങളും പുറത്തു വിടുന്നത്. സോഷ്യൽ റെലവന്റ് സബ്ജക്ട് ആണ്. ഓൺലി ഒരു 95% ഞാൻ സംസാരിക്കുന്നതൊക്കെ ഹിന്ദിയിലാണ്, പക്ഷെ അതിൽ ഒരു 5% മലയാളം പറയുന്നുണ്ട്. ഒരു കാര്യം കൂടി പറയാനുണ്ട്. നായിക നായകനിലെ പ്രകടനമാണ് ബോളിവുഡ് ചിത്രത്തിലേക്കും അവസരമൊരുക്കിയതെന്ന് വിൻസി പറയുന്നു. എഡിറ്റർ രഞ്ജൻ അബ്രഹാം വഴിയാണ് ചിത്രത്തിലേക്ക് വഴിയൊരുങ്ങിയത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ഇതിന്റെ പ്രൊജക്ട് ഹെഡ് എന്ന് പറയുന്നത് രഞ്ജൻ അബ്രഹാം ആണ്. ഇപ്പം എന്റെ ആക്ടിങ് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു ദൈവഭാഗ്യം കൊണ്ട്. ഈ ബയോപിക്കിലെ ക്യാരക്ടറും ഞാനും തമ്മിലുള്ള ഒരു ഫേസ് കട്ട് ഉണ്ട്. ഐ മീൻ ഭയങ്കര സാമ്യതയുണ്ട്. അപ്പൊ അവർക്ക് അത് ഓക്കെയാണ്. അപ്പം ഹിന്ദി പഠിക്കാന്നുള്ളതായിരുന്നു എന്റെ മെയിൻ പ്രശ്നം. അത് പഠിപ്പി ട്രെയിൻ ചെയ്യിപ്പിക്കാനും ഒക്കെ അവിടെ ആൾക്കാരുണ്ടെന്ന് ഒരു ഉറപ്പ് തന്നതിന്റെ പേരിൽ അങ്ങനെ എടുത്തതാണ് ഈ മൂവി. റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഏറെ ജനപ്രീതി നേടിയ താരമാണ് വിൻസി. വികൃതി, കനകം, കാമിനി കലഹം തുടങ്ങിയ സിനിമകളിലെ വിൻസിയുടെ വേഷങ്ങളും പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. പൃഥ്വിരാജ് നായകനാകുന്ന ജനഗണമനയാണ് വിൻസിയുടെ ഉടൻ പ്രദർശനത്തിനെത്തുന്ന ചിത്രം.